തയ്യൽ മെഷീൻ പെയിന്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിവരിക്കുകയാണ്. സാധാരണഗതിയിൽ ബ്രഷ് ഉപയോഗിച്ചാണ് ആദ്യകാലങ്ങളിലൊക്കെ പെയിന്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്ക് സ്പ്രേ പെയിന്റ് ചെയ്യുന്നതിന് ഈസിയായിട്ട് അവൈലബിൾ ആയിട്ടുള്ള 200-250 രൂപയ്ക്ക് ഇടയിൽ വില വരുന്ന സ്പ്രേ പെയിന്റ് ലഭ്യമാണ്. യൂസ് ആൻഡ് ത്രോ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പെയിന്റുകൾ 2-വീലർ വർക്ക്ഷോപ്പുകളിലോ സ്പെയർ പാർട്സ് വിൽക്കുന്ന കടകളിലോ പെയിന്റ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കയ്യിൽ നിന്നോ ലഭ്യമാണ്. ബ്രഷ് കൊണ്ടുള്ള പെയിന്റിംഗ് രീതിയേക്കാൾ അധികമായത് ഇതാണ്. കാരണം സ്പിന്നർ, മണ്ണെണ്ണ പ്രത്യേകിച്ച് ചേർക്കണ്ട, ബ്രഷ് കഴുകണ്ട, ഉപയോഗിച്ച ശേഷമുള്ള പിന്നെയും ക്ലീനിങ് പ്രവർത്തനങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. ഉപയോഗിച്ച ശേഷം പിന്നെ ഉപേക്ഷിച്ചാൽ മാത്രം മതി. ഇത്തരം പെയിന്റുകൾ വാങ്ങുമ്പോൾ ക്വാളിറ്റി ഉള്ളവ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാധാ ബ്ലാക്ക് കളറിലുള്ള പെയിന്റ് മതി. പെയിന്റ് വാങ്ങിയ ശേഷം നമ്മൾ അത് ഉപയോഗിക്കുന്നതിന് മുമ്പായി ഒരു 5-10 മിനിറ്റ് നന്നായി ഒന്ന് കുലുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ അകത്തൊരു ബോളുണ്ട്. അതിന് നല്ല രീതിയിൽ ഷെയ്ക്ക് ചെയ്താൽ ഇതിൻ്റെ അകത്ത് പെയിന്റ് നന്നായി മിക്സ് ചെയ്യുന്നതിന്, അടിയിൽ ഉറച്ചു കിടക്കുന്ന പെയിന്റ് ഈസിയായി സ്പ്രേ ഭംഗിയായി പുറത്തു വരുന്നതിന് സഹായകരമാകും. ഒരു 5-10 മിനിറ്റ് നന്നായി ഷെയ്ക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പെയിന്റ് ചെയ്യാനായി നമ്മൾ ആദ്യമേ തന്നെ മുഖ്യമായും മെഷീൻ്റെ ബോഡിയും പിന്നെ വീൽ ഭാഗം, അതിൻ്റെ ബോബിൻ വൈൻഡർ ഭാഗം, ഇത്രയുമാണ് പെയിന്റ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊസീജിയർ ആദ്യമേ തന്നെ ഇതേ രീതിയിൽ വളച്ചെടുത്ത ഒരു കമ്പി എടുത്ത് ഇത് ഹോൾഡ് ചെയ്യാനായി, അതുപോലെ തന്നെ വീല് പെയിന്റ് ചെയ്യുന്ന സമയം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പെയിന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ബോഡിയിൽ പെയിന്റ് ചെയ്യപ്പെടേണ്ടാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അത് മറയ്ക്കാനായി അല്പം ഓയിൽ പുരട്ടി കൊടുത്താൽ മതി. ഓയിലിൻ്റെ പുറത്ത് പെയിന്റ് പിടിക്കുകയില്ല. നീഡിൽ ബാർ ഇറങ്ങി വരുന്ന ഭാഗം, അവിടെ എന്തെങ്കിലും ഒരു കോട്ടൺ വേസ്റ്റോ പേപ്പറോ വെച്ച് അടയ്ക്കാവുന്നതാണ്. മറ്റ് പ്രത്യേകിച്ചുള്ള പ്രിപ്പറേഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഒരു തുറസായ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച് പെയിന്റ് ചെയ്യണം. മുറിക്കകത്ത് വെച്ചൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇത് ടോക്സിക് ആണ്. ഇത് ശ്വാസകോശത്തിൽ പ്രവേശിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ മെസ്സേജ് സൗജന്യമായി ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പുഷ് ചെയ്യുക. നമ്മൾ പെയിന്റിങ് ആരംഭിക്കുകയാണ്. നന്നായി ഷെയ്ക്ക് ചെയ്ത ശേഷം ഈ ചുവന്ന കാണുന്ന ഭാഗമാണ് നോസിൽ. എപ്പോഴെങ്കിലും പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് നിർത്തണമെന്ന് തോന്നിയാൽ ഇത് താഴേക്ക് പിടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പെയിന്റ് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെ നിർത്തിയ ശേഷം നമുക്ക് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒത്തിരി അധികം നാളത്തേക്ക് വെച്ചേക്കരുതെന്ന് മാത്രം. കമഴ്ത്തി പിടിച്ച് സ്പ്രേ ചെയ്താൽ ഇത് ഇടയ്ക്ക് നിന്നുള്ളൂ. സ്പ്രേ ചെയ്യുന്ന സമയം നമ്മൾ ആദ്യമായി ബോബിൻ വൈൻഡറാണ് ചെയ്യുന്നത്. എടുത്ത് കയ്യിൽ പിടിച്ച ഇങ്ങനെ തിരിച്ചുകൊണ്ട് നമുക്ക് സാവകാശത്തിൽ സ്പ്രേ ചെയ്യാം. സ്പ്രേയുടെ പാറ്റേൺ ശരിക്കും ശ്രദ്ധിക്കുക. അധികം ഫ്ലോ ചെയ്യുന്നത് അധിക സമയം വെച്ചുകൊണ്ടിരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ലോവിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ഭംഗിയായിട്ട് ഇതിൻ്റെ ഫിനിഷിങ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും വളരെ വേഗത്തിൽ പെയിന്റ് ചെയ്ത് തീർക്കരുത്. വേഗത്തിൽ പെയിന്റ് ചെയ്ത് തീർക്കുമ്പോൾ ഒലിച്ചിറങ്ങി അഭംഗി ഉണ്ടാകാനും ഇടയാകും. ആവശ്യമുള്ള അളവിൽ സാവധാനത്തിൽ നമുക്ക് ഇത് പെയിന്റ് ചെയ്ത് കൊടുക്കാം. കുറവുണ്ട് എങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം അല്പം ഒന്ന് വെയിറ്റ് ചെയ്താൽ ഉണങ്ങിക്കൊള്ളും. അതിനുശേഷം വീണ്ടും സ്പ്രേ ചെയ്യാം. കുറവ് തോന്നുന്ന ഭാഗത്ത് രണ്ടാമത് വീണ്ടും പല പ്രാവശ്യമായി ചെയ്തു കഴിഞ്ഞാൽ ഭംഗിയായി തന്നെ പെയിന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒറ്റ
ഒറ്റയടിക്ക് വേഗത്തിൽ ചെയ്താൽ ഒലിച്ചിറങ്ങുന്ന പ്രതീതി ഉണ്ടാകും. പെയിന്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. പെയിന്റ് ചെയ്യുമ്പോൾ ഈ കൈയിന്റെ മൂവ്മെന്റ് കൃത്യമായി നടന്നുകൊണ്ടിരിക്കണം. ഒരു സ്ഥലത്ത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ വീലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീല് ഇതുപോലെ നമുക്ക് യഥേഷ്ടം തിരിക്കാവുന്ന രീതിയിൽ കുക്ക് ചെയ്യുക. അതിനുശേഷം ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇതിന്റെ ഈ കാലുകളുള്ള ഭാഗത്താണ് പെയിന്റ് ആവശ്യമുള്ളൂ. മുകളിൽ നമുക്ക് മറ്റ് പെയിന്റ് അടിക്കാനുള്ളതാണ്. വെളുത്ത അല്ലെങ്കിൽ അലൂമിനിയം അല്ലെങ്കിൽ നിക്കിളിംഗ് കളർ ലഭിക്കുന്ന പെയിന്റ് അടിച്ചെടുക്കാം. കാറ്റിന്റെ ദിശ ശ്രദ്ധിച്ച് നമ്മളുടെ ശരീരഭാഗങ്ങളിലേക്ക് പെയിന്റ് എത്താത്ത രീതിയിൽ ഉള്ള ദിശയിൽ പിടിച്ചുകൊണ്ട് അടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മെഷീന്റെ ടോപ്പ് അടിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമായി മെഷീന്റെ അടിവശത്ത് പെയിന്റ് നടക്കത്തക്ക രീതിയിൽ ഇവിടെയാണ് പെയിന്റിങ് ഭംഗിയായി ആദ്യം ചെയ്യേണ്ടത്. തുടങ്ങേണ്ടത് ഈ ഭാഗത്തു നിന്നാണ്. ഇവിടെയാണ് പെയിന്റ് പിടിക്കാൻ ബുദ്ധിമുട്ട് വരിക. ഈ ഭാഗത്തു നിന്ന് തുടങ്ങത്തക്ക രീതിയിൽ നമ്മൾ മെഷീനെ തല തിരിച്ച് ഇപ്രകാരം വെക്കുക. ഇപ്രകാരം വെച്ചുകൊണ്ട് ഈ ഭാഗത്ത് കിട്ടത്തക്ക രീതിയിൽ രണ്ട് വശത്തു നിന്നും കിട്ടത്തക്ക രീതിയിൽ ആദ്യമേ പെയിന്റ് ചെയ്യുക. അതിനുശേഷം പിന്നീട് അടിവശത്ത് പെയിന്റ് ചെയ്യുക. തുടർന്ന് മെഷീൻ നിവർത്തി വെച്ചതിന് ശേഷമാണ് ബാക്കി ഭാഗം ചെയ്യുന്നത്. ഈ ഭാഗത്ത് പെയിന്റ് ചെയ്യുമ്പോൾ അമിതമായ പെയിന്റിങ്ങിന്റെ ആവശ്യമില്ല. വശങ്ങളിൽ മാത്രം നന്നായി, അകത്ത് അമിതമായി പെയിന്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഭാഗം വളരെ ശ്രദ്ധാപൂർവം ആസിഡിറ്റിയുള്ള ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത ശേഷമേ അങ്ങനെ ചെയ്യാവൂ. പ്രൊസീജിയർ ശ്രദ്ധിക്കുക. അടിവശത്ത് പെയിന്റ് അടിച്ച് കഴിയുമ്പോൾ നമ്മൾ മെഷീനെ തിരിച്ച് സാധാരണ പോലെ വെച്ചിട്ടാണ് മുകൾ ഭാഗം പെയിന്റ് ചെയ്യുന്നത്. ശ്രദ്ധാപൂർവം പല പ്രാവശ്യമായി അളവ് കുറച്ച് ചെയ്യുക. ഇടയ്ക്ക് ഷെയ്പ്പ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കോട്ട് അടിച്ച ശേഷം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കോട്ട് കൂടി നന്നായി ഷേപ്പ് ചെയ്തുകൊണ്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കാറ്റ് അടിക്കുന്ന ദിശയിൽ നമ്മൾ നിൽക്കരുത്. ഇത് ഹാംഫുള്ളായിട്ടുള്ള പെയിന്റാണ്. ശ്വാസകോശങ്ങളിൽ കടന്ന് കാലിൽ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന രീതിയിൽ പെയിന്റിംഗ് ജോലികൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ വാങ്ങിയിരിക്കുന്ന പെയിന്റ്
അവയിലേക്ക് മറ്റു ഉപയോഗങ്ങൾക്കൊന്നും വെക്കാൻ ഉദ്ദേശമില്ല എങ്കിൽ മുഴുവൻ പെയിന്റും പല പ്രാവശ്യമായി 5-10 മിനിറ്റുകൾ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് മെഷീനിൽ തന്നെ അടിച്ച് തീർക്കാവുന്നതാണ്. പെയിന്റിങ് നിർത്തുന്ന സമയം തല കീഴായി പിടിച്ചുകൊണ്ട് ട്രൈ ചെയ്താൽ അതിനുശേഷം അല്പം ഗ്രീസ് ഈ മുഖത്ത് തേച്ച് ആ ഹോള് സീൽ ചെയ്തേക്കുക. ഈ പെയിന്റിങ് പിന്നെ വീണ്ടും അടുത്ത പെയിന്റിങ് ആവശ്യങ്ങൾക്കായി ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ ഉപയോഗിച്ച് തീർക്കാം. ഗ്രീസ് വെച്ചിട്ടുള്ളത് കൊണ്ട് ആ ഭാഗത്ത് പെയിന്റ് ഉറച്ചു പോവുകയില്ല. വെറുതെ തുറന്നു വെച്ചാൽ പെയിന്റ് ഉറച്ചു പോകുന്നതാണ്. നിങ്ങൾക്ക് വളരെ ഈസിയായി ബ്രഷ് ഇല്ലാതെ തന്നെ ഒരു 250 രൂപയ്ക്ക് താഴെ ചിലവിൽ നിങ്ങളുടെ മെഷീൻ സ്വന്തമായി നിങ്ങൾക്ക് പെയിന്റ് ചെയ്ത് തീർക്കാവുന്നതാണ്. എൻ്റെ പേര് ബേബി ആൻറണ. ഞാനൊരു തയ്യൽ മെഷീൻ മെക്കാനിക്കാണ്. കഴിഞ്ഞ 25 വർഷത്തെ എൻ്റെ തയ്യൽ മെഷീൻ റിപ്പയറിംഗ് അനുഭവ സമ്പത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതെല്ലാം ഞാൻ പറഞ്ഞു തരും. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അവയ്ക്ക് മറുപടി നൽകുന്നതാണ്. എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റു വീഡിയോകൾക്കായി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ സ്നേഹപൂർവ്വം ഞാൻ ബേബി ആന്റണി, സെൽഫ് മെയ്ഡ് മെക്കാനിക്.